ഹലോ ഗൈസ്, അപ്പോൾ തുടങ്ങാം. കാർമുകിൽ കർണാടകോ എന്ന സോങ് ആണ് നമ്മൾ റിയാക്ട് ചെയ്യാൻ പോകുന്നത്. ഏത് സോങ് എന്നല്ലേ? ദുൽഖർ സൽമാൻ, ഭാഗ്യശ്രീ ബോസ്, സമുദ്രകനി, റാണ തകുബരി എന്നിവരെ പ്രധാന വേഷത്തിലെത്തിച്ച് സെൽവമണി സെൽവരാജ് സംവിധാനം ചെയ്ത കാന്ത എന്ന സിനിമയിലെ കാർമുകിൽ കർണാടകോ എന്ന സോങ് ആണ് നമ്മൾ റിയാക്ട് ചെയ്യാൻ പോകുന്നത്. സോ ഈ സിനിമയിൽ ദുൽഖറിൽ വൺ ഓഫ് ദ പീക്ക് പെർഫോമൻസ് ആയിരുന്നു കരിയറിലെ. അതെല്ലാവരും അക്സെപ്റ്റ് ചെയ്തതുമാണ്. ആൻഡ് ഭാഗ്യശ്രീ ബോയ്സ് നന്നായിട്ട് കട്ടക്ക് കൂടെ അഭിനയിച്ചിരുന്നു. ഗ്ലാമറസ് റോളിൽ മാത്രം ഒതുങ്ങി പോകേണ്ട ഒരു നടിയല്ല ഭാഗ്യശ്രീ. ഓക്കെ, അപ്പം നമുക്ക് ആ പാട്ട് കാർമുകിൽ കണ്ണഴകോ റിയാക്ട് ചെയ്യാം. ദുൽഖർ ഈ പാട്ട് തിയേറ്ററിൽ സൂപ്പർ ഒരു റൊമാൻസ് വൈബായിരുന്നു. അതായത് ഇതൊരു സീനിലാണ്, നിങ്ങൾ കണ്ടു കാണും. ദുൽഖറിന്റെ അടുത്ത് ഭാഗ്യശ്രീ ഒരു മാപ്പ് പറയാമെന്ന് നിൽക്കുന്ന സീന്. പിന്നെ ദുൽഖർ ഒരു പരിപാടി ഉണ്ട്, അവിടെ പോവാന്ന് പറയുമ്പോൾ വരുന്നു എന്ന് ചോദിക്കും. അങ്ങനെ ആ പരിപാടിക്ക് പോകുമ്പം ഒരു പാട്ട് പാടാൻ പറയുമ്പോൾ ദുൽഖർ ഭാഗ്യശ്രീ നോക്കി ഒരു റൊമാൻറ്റിക് സോങ് ആടുന്നു. അതാണ് ഈ സോങ് കാർമുകിൽ കണ്ണഴകൻ. സൂപ്പറായിട്ട് അവിടെ ദുൽഖർ പാടും. നല്ലൊരു ഫീലായിരുന്നു തിയേറ്ററിൽ. നല്ലൊരു വൈബ് ഉണ്ടായിരുന്നു തിയേറ്ററിൽ. ഞാൻ പറഞ്ഞില്ലേ, ഈ രണ്ടുപേരെ കെമിസ്ട്രി എന്നൊക്കെ കിട്ടില്ലാനായിരുന്നു. കാരണം ദുൽഖറും ഒരു പീക്ക് മെയിൽ ബ്യൂട്ടി ആയിരുന്നു, ആൻഡ് ഭാഗ്യശ്രീ ഒരു പീക്ക് ഫീമെയിൽ ബ്യൂട്ടി ആയിരുന്നു. രണ്ടുപേരും കാണുമ്പോഴും അവർ ഒരുമിച്ച് നിൽക്കുമ്പോഴും ആ കാണുമ്പോൾ തന്നെ ഒരു ഭയങ്കര ബ്യൂട്ടിയാണ് രണ്ടുപേർക്കും. അതിൽ ഈ പാട്ടും കൂടെ ചേർന്ന സൂപ്പർ ആയിട്ടുണ്ട്. പ്രദീപ് പിന്നെ പറയണ്ടല്ലോ, മെലഡിയൊക്കെ അള്ളിസില്ലെന്ന്. അത് ഇപ്പൊ കണ്ടല്ലോ, കുമാരി ഭാഗ്യശ്രീക്ക് വേണ്ടിയിട്ടുള്ള ലിറിക്സ് ആണ്. കിങ് എന്ന് വരുമ്പോൾ ദുൽഖർ സൽമാന് വേണ്ടിയിട്ടുള്ള ലിറിക്സ് ആണ്. ആൻഡ് ഈ പടത്തില് മ്യൂസിക് ചെയ്തത് എന്താ പറയുക, സോങ്സും കാര്യങ്ങളൊക്കെ ജാനു ചന്ദ്രാണ്. ബാക്ക്ഗ്രൗണ്ട് സ്കോറും OST ഒക്കെ ജെക്സ് ബി
സൂപ്പറാണ് ഗൈസ്. കേൾക്കുമ്പോ തന്നെ പാടുന്ന ആ ഒരു വോയിസിന്റെ ഇതിലൊക്കെ വരുമ്പോ തന്നെ ആ പഴയ പാട്ടിന്റെ ഒരു ഫീല് തോന്നുന്നുണ്ട്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടൈപ്പ്. അതായത് തിയേറ്ററിൽ സിനിമ ഇട്ടപ്പോഴും ആ പാട്ട് ഇട്ടപ്പോഴും ആ ഒരു ഫീല് തോന്നി. ഒരു പഴയ പടത്തെ കാർമുകിൽ കണ്ണൊഴുകുകയാണ് ഇപ്പൊ പാട്ട്. പ്രദീപ് കുമാറാണ് പാടിയത്, ശിവമാണ് ലിറിക്സ് എഴുതിയത്. ആൻഡ് ഈ പാട്ട് ഞാൻ പറഞ്ഞില്ല, തിയേറ്ററിൽ നല്ലൊരു റൊമാൻറ്റിക് ആയിരുന്നു. പക്ഷെ ഇതില് അഡീഷണൽ സെറ്റിങ്സ് ഉണ്ട്. പക്ഷെ ആ പടത്തിൽ ഇട്ടപ്പം അഡീഷണൽ സെറ്റിങ്സ് ഒന്നും ഇല്ലായിരുന്നു. സൂപ്പർ ആയിരുന്നു. ആൻഡ് ഞാൻ ഇടയ്ക്കൊക്കെ ചില ട്രോളൊക്കെ കണ്ടു, ഇരുവറിലെ ലാലേട്ടനേക്കാളും ദുൽഖർ നന്നായിട്ട് അഭിനയിച്ചു, ഒന്നുമല്ല കാന്തയാണ് ബെസ്റ്റ് എന്നൊക്കെ. അതൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ചു പേരൊക്കെ വെറുതെ ഒരു ഫാൻ ഫൈറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചുമ്മാ അടിച്ച് തള്ളുന്നതാണ്. അതായത് ചിലപ്പോൾ അത് ദുൽഖർ ഫാൻസ് തന്നെ ആയിരിക്കണമെന്നില്ല, വേറെ ആരെങ്കിലും വെറുതെ ഒരു അടി ഉണ്ടാക്കാന്ന് പറഞ്ഞ് എന്തെങ്കിലും ഫാൻ പേജിലൊക്കെ ഇതേപോലെ പോസ്റ്റ്, ഇരുവറിന് വിട, മോഹൻലാലിന് വിട, ഇനി ദുൽഖർ നാഷണൽ അങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോ പ്രചാരണങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതിലിപ്പോൾ ഫാൻ ഫൈറ്റിന് വേണ്ടിയിട്ട് ഇവർ ചെയ്യുന്നതായിരിക്കും. നല്ല പെർഫോമൻസ് ആയിരുന്നു. ബട്ട് ഇരുവറിലെ മോഹൻലാലിനെ കടത്തി വെട്ടി എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ദുൽഖറുടെ കരിയറിലെ വൺ ഓഫ് ദ പീക്ക് പെർഫോമൻസ് ആയിരുന്നു കാന്ത. ഞാൻ അത്രയും പ്രതീക്ഷിച്ചില്ല ദുൽഖറിന്റെ സൈഡിൽ നിന്ന് ഇത്രയും ഇതുവരുമെന്ന്. അതിലെ കൂടെ കട്ടയ്ക്ക് ഭാഗ്യശ്രീ നിന്ന് സത്യം പറഞ്ഞ ഗ്ലാമറസ് റോളിൽ ഒതുങ്ങി പോകേണ്ട ഒരു നെടിയില്ല. പീക്ക് ബ്യൂട്ടി ആയിരുന്നു സിനിമയിൽ. ഒരുപാട് കിട്ടില്ല അഭിനയങ്ങള് നല്ല രീതിയിൽ. അത് ചില സമയത്ത് ദുൽഖറിനെക്കാളും സ്കോർ ചെയ്തിട്ടുള്ള സീൻസ് ഒക്കെ കാന്തയില് സാന്ത എന്ന ക്യാരക്ടറുമായിട്ട് ഭാഗ്യശ്രീക്ക് ഉണ്ടായിരുന്നു. മൊത്തം ഈ പാട്ട് സൂപ്പറാണ്. പിന്നെ പ്രദീപിനെ അറിയാമല്ലോ, നന്നായിട്ട് കാർമുകിൽ പെൺ കണ്ണഴകോ പാടിടും പെണ്ണഴകോ. നൈസ്.